നമസ്കാരം. ശക്തമായ തുമ്മലുണ്ടാകുന്ന സമയത്ത് അതിനെ എളുപ്പം മാറ്റുന്ന മുദ്രാ ചികിത്സയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ മുദ്രയുടെ പേരാണ് ആദിത്യ മുദ്ര. മോതിരവിരലിൻ്റെ താഴെ തള്ളവിരൽ ഉപയോഗിച്ച് പ്രസ് ചെയ്യേണ്ടത്. ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അമർത്തി പ്രസ് ചെയ്യുക, പുറത്ത് വിടുക, അമർത്തി പ്രസ് ചെയ്യുക, പുറത്ത് വിടുക. ഇതേ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ചെയ്യേണ്ടത് തല നേരെ, നട്ടെല്ല് നേരെ വെച്ച് 2 തുടകളിലേക്ക് കൈകൾ വെച്ചുകൊണ്ടാണ്. 5 മുതൽ 10 മിനിറ്റ് വരെ പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും തുമ്മൽ കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഒരു 10 മിനിറ്റ് ഗ്യാപ്പ് എടുത്ത് വീണ്ടും ഇതേ മുദ്ര പ്രാക്ടീസ് ചെയ്യാം. ആ തുമ്മൽ മെല്ലെ മെല്ലെ മാറുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ശക്തമായ തുമ്മലുണ്ടാകുന്ന സമയത്ത് ഈ മുദ്രയെക്കുറിച്ച് ഓർക്കുക, ഇത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടട്ടെ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.